പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന നടി അമല പോളിന്റെ പരാതിയിൽ മുൻ കാമുകനും ഗായകനുമായ ഭവനീന്ദ്ര സിംഗ് അറസ്റ്റിൽ. തന്നെ വഞ്ചിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും ചൂണ്ടിക്കാണിച്ച് വില്ലുപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് പോലീസിനാണ് അമല പരാതി നൽകിയത്. ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നും സാമ്പത്തികമായും മാനസികമായും ജീവിതത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടായെന്നും നടി പരാതിയിൽ പറയുന്നു. 2020 നവംബറിൽ ഭവനീന്ദ്രനെതിരെ നടി ചെന്നൈ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. 2018 സ്വകാര്യമായി നടത്തിയ ഫോട്ടോഷൂട്ടിൻ്റെ ചിത്രങ്ങൾ വിവാഹം കഴിഞ്ഞെന്ന രീതിയിൽ തെറ്റായി പ്രചരിപ്പിച്ചെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നുമായിരുന്നു ഇതിൽ പറഞ്ഞിരുന്നത്. ഇതിൽ ഭവനീന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചെന്നും റിപ്പോർട്ടുണ്ട്. 2018 അമല പോളും ഭവനീന്ദറും ചേർന്ന് ഒരു പ്രൊഡക്ഷൻ കമ്പനി രൂപീകരിച്ചിരുന്നു. ഇതിനുശേഷം ഓവറോ വില്ലിനടുത്തുള്ള പെരിയ മുതലിയാർ ചാവടിയിലേക്ക് താമസം മാറിയെന്നും പോലീസ് പറഞ്ഞു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇവർ പിരിയുകയും ചെയ്തു. ഈ നിർമ്മാണ കമ്പനിയുടെ ബാനറിലാണ് നടി തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ കടാവർ നിർമ്മിച്ചത്. അമല പോളിനെ വ്യാജരേഖ ചമച്ച് കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കി ഭവനീന്ദ്ര വഞ്ചിച്ചതായി പോലീസ് പറഞ്ഞു. ഇവരുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. നടി നൽകിയ പരാതിയെ തുടർന്ന് വില്ലുപുരം പോലീസ് വ്യാജരേഖ ചമയ്ക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഉപദ്രവിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരമാണ് മുൻകാമുകനെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. 2020 മാർച്ചിലാണ് പരമ്പരാഗത രാജസ്ഥാനി വധൂവരന്മാരുടെ വേഷത്തിൽ ഇരുവരും നിൽക്കുന്ന ചിത്രം ഭവനീന്ദ്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ഇതോടെ അമല വിവാഹിതയായെന്ന വാർത്തയും പരന്നു. എന്നാൽ ഇവ ഫോട്ടോഷൂട്ടിനെടുത്ത ചിത്രങ്ങളാണെന്ന് വ്യക്തമാക്കി അമല തന്നെ രംഗത്തെത്തിയതോടെ ഭവനീന്ദ്ര അവ നീക്കം ചെയ്യുകയായിരുന്നു. 2014 സംവിധായകൻ എ എൽ വിജയിയെ വിവാഹം കഴിച്ച അമല 2017 വിവാഹമോചിതയായിരുന്നു. ഇതിനുശേഷമാണ് ഭവനീന്ദറുമായി പ്രണയത്തിലാവുന്നതെന്നാണ് റിപ്പോർട്ട്. 2018 അമലയും ഭവനീന്ദ്രനും ചേർന്ന് ഒരു പ്രൊഡക്ഷൻ കമ്പനി രൂപീകരിച്ചു.